ഡിപ്പാർട്ട്മെന്റ് ഓണാശംസകൾ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നമ്മുടെ ഓണസദ്യയിൽ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു വിഭവവുമായിട്ടാണ്. അതാണ് നമ്മുടെ പുളിയിഞ്ചി. അപ്പൊ നമുക്ക് പുളിയിഞ്ചിയുടെ ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. 3 നാരങ്ങ വലുപ്പത്തിലുള്ള പുളി നന്നായി കഴുകി ഇളം ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ചതിന് ശേഷം അരിച്ചെടുത്തതാണ് ഇത്. ഇത് 2 ശർക്കര ഉരുക്കി അരിച്ചെടുത്തതാണ്. അടുത്തതായി നമുക്ക് വേണ്ടത് 2 കഷ്ണം ഇഞ്ചി ചെറുതായി ചോപ്പ് ചെയ്തത്, 5 ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തതും 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 ടേബിൾ സ്പൂൺ കടുക്, 3 വറ്റൽ മുളക് ചെറുതായി കട്ട് ചെയ്തതും 2 തണ്ട് കറിവേപ്പിലയും. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് നമ്മുടെ കുക്കറിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് അടച്ചു വെച്ച് 20 മിനിറ്റ് വേവിക്കാം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇത് തെറിക്കും. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഇത് കരിഞ്ഞു പോകാതെ നന്നായി ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഇഞ്ചി ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇത് ഇതിലേക്ക് വറ്റൽ മുളകിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ചെറിയുള്ളിയും പിന്നെ നമ്മുടെ പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ നന്നാക്കി വെച്ചാൽ നമ്മുടെ പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ശർക്കര പാനിയും ഒഴിച്ചു കൊടുക്കാം. നേരത്തെ നമ്മൾ പൊരിച്ചു വെച്ചാൽ നമ്മുടെ ഇഞ്ചിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് കുറുകി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ പുളിയിഞ്ചി ഏകദേശം തയ്യാറാകാനായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. താങ്ക് യു.